ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി. ദേവാമൃതം. ഇന്ന് 1194 ആണ്ട്, കന്നിമാസം 29 തീയതി, അതായത് 2018 ഒക്ടോബർ മാസം 15 തീയതി. ഇന്ന് തിങ്കളാഴ്ചയാണ്. നക്ഷത്രം 23 നാഴിക മൂലവും ബാക്കി പൂരാടവുമാണ്. പതിവുപോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ഗുരുസ്ഥാനീയനായ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. ഒട്ടും വൈകാതെ തന്നെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അദ്ദേഹത്തിലേക്ക് സ്വാഗതം ചെയ്യാം. ഒപ്പം ജ്യോതിഷപരമായ മാർഗ്ഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിക്കാം. നമസ്കാരം ശർമാജി. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ശർമാജി, ഞാൻ ശ്രീജേഷ്. പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ട്. മനക്ലേശം അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്വാസ പ്രോഗ്രാമാണ് ഇത്. വളരെ നന്ദി ശ്രീജേഷ്. എനിക്ക് വളരെ നല്ല ഒരു കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു. ഒരു പ്രോജക്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകന്റെ ചതിയിൽ എനിക്ക് ജോലി നഷ്ടപ്പെട്ടു. പിന്നീട് പലയിടത്തും ശ്രമിച്ചിട്ടും ഒന്നും പിടിച്ചു നിൽക്കുവാൻ പറ്റുന്നില്ല. ആ കമ്പനിയിൽ തന്നെ വീണ്ടും ജോലി കിട്ടണം എന്നാണ് ആഗ്രഹം. അത് നടക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരീരത്തിന് പനി അതുപോലെ തന്നെ കൂടിയ ഏതെങ്കിലുമൊക്കെ അസുഖങ്ങൾ പിടിപെടുന്നതിന് മുൻപേ, ജലദോഷമാവാം, ടെമ്പറേച്ചറാവാം, ക്ഷീണമാവാം, വിശപ്പ് കുറയാം, അതുപോലെ തന്നെ ഉറക്കത്തിന് നിദ്രാഭംഗങ്ങൾ വരാം, ഉത്സാഹം ഉണർവ് കുറയാം എന്നൊക്കെ പറയും പോലെ, അതിപ്രധാനമായ വ്യാജഗ്രഹം, ശനിഗ്രഹം, അതുപോലെ തന്നെ ശുക്രൻ, ചൊവ്വ മുതലായിട്ടുള്ളത് വിശിഷ പഞ്ചഗ്രഹങ്ങൾ, അവയുടെ പ്രതികൂലമായ മാറ്റങ്ങൾ വരുമ്പോൾ ചില ലക്ഷണങ്ങൾ അവർക്ക് അനുഭവത്തിൽ, പ്രത്യേകിച്ച് ജോലിയിൽ, ശരീരത്തിൽ, ധനത്തിൽ, കുടുംബത്തിൽ, പ്രവർത്തനങ്ങളിൽ എല്ലാം പ്രത്യക്ഷപ്പെട്ട് പ്രകൃതി കാണിച്ചു തരും. അതിലൊന്നാണ് ഇപ്പോൾ ഇദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് കണ്ടകശനി നിലവിലിരിക്കുകയാണ്. ഉത്രത്തി മുക്കാലും അത്തവും ചിത്തിര ആദ്യ പകുതിയും ചേരുന്ന ഈ രാശിക്കാർക്ക് കണ്ടകശനിയാണ്, അതായത് നാലാം ഭാവത്തിലെ ശനി. നാലാം ഭാവം കുടുംബം, സുഖം, സൗഖ്യം, വാഹനം, യാത്ര, നയിക്കുന്ന പ്രസ്ഥാനം, തൊഴിൽ, ഇവയൊക്കെ ആയിട്ട് ശരാശരി ബന്ധമുണ്ട്. പത്താം ഭാവം പോലെ തന്നെ അവിടെ ശനി കയറി പിടിച്ചിരിക്കുകയാണ്. ആ ശനി പിടിച്ചത് എന്ന് പറഞ്ഞാൽ അവിടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിനെ കുത്തിയിളക്കി എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടാക്കി വെപ്പിച്ച് അവിടെ നിന്ന് പുറം ചാടിക്കാനുള്ള ഒരവസരങ്ങളുണ്ടാവും. തന്നിമിത്തം സുഖസ്ഥാനമായ നാലാം ഭാവത്തിന് സുഖമില്ലാത്തവരും അത് ദുഷ്കൃതമാവും, ദുഃഖകരമാവും. ഇപ്പോൾ ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത് അവിടെ നിന്ന് ഒരു ചതി കിട്ടിയെന്നാണ്. ആ ചതി കിട്ടുന്നതിൻ്റെ സൂചനകളാണ് വ്യാജഗ്രഹവും കൂടെ ഒക്ടോബർ 11 തീയതി 3 ഭാവത്തിലേക്ക് കന്നിക്കുക, അതായത് കന്നിരാശിയായ ഉത്രത്തി മുക്കാൽ അത്തം ചിത്തിര ആദ്യ പകുതിക്കാരായ കന്നിരാശിക്കാർക്ക് വ്യാജഗ്രഹം, സർവേശ്വരകാരകനായ വ്യാജഗ്രഹം, പ്രബലഗ്രഹമായ വ്യാജഗ്രഹം, 1000 ദോഷത്തെയും ഹരിച്ചു കളയാൻ ത്രാണിയുള്ള വ്യാജഗ്രഹം, നേരെ വിപരീതമായിട്ട് 3 ഭാവത്തിലേക്ക് 2019 നവംബർ വരെ 3 ഭാവത്തിലേക്ക് വരികയാണ്. ചതി, വഞ്ചന, അപമാനിക്കുക, കുറ്റപ്പെടുത്തുക, അതുപോലെ തന്നെ ആരുടെയെങ്കിലും സ്വേച്ഛാധിപത്യത്തിന് നാം ബലിയാടാകുക, നേർച്ചക്കോഴിയാകുക, ചതിവിൽപ്പെടുക, വഞ്ചനപ്പെടുക, പിണങ്ങിപ്പിരിയുക, അപകർഷതാബോധങ്ങളുണ്ടായിപ്പിരിയുക, തമ്മിത്തമ്മിൽ മത്സരങ്ങളുണ്ടാകുക, അധികാരികൾ പിണങ്ങുക, കുടുംബത്തിലാണെങ്കിലും തൊഴിൽശാലയിലാണെങ്കിലും മാതോ പിതോ മാതുല സഹോദരാദി ദുഃഖവും, കുടുംബത്തിലാണെങ്കിൽ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, കുടുംബസ്ഥനാണെങ്കിൽ ഫാദറിലോ മദറിലോ ബ്രദറിലോ, സ്ത്രീകൾക്കാണെങ്കിൽ സിസ്റ്ററിലോ, മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ എന്നിവരാൽ പിണക്കം, വിരോഹം, മകൻ്റെ ദുഃഖം, മകളുടെ ദുഃഖം, മക്കളെ സംബന്ധിച്ചും ആദിവ്യാധികൾ, മരുമക്കളെ സംബന്ധിച്ചും ആദിവ്യാധികൾ, ആരോപണങ്ങൾ, അപവാദങ്ങൾ മുതലായവ ഉണ്ടായി ദുഃഖിക്കേണ്ട കാലഘട്ടങ്ങളാണ്. കന്നിക്കൂറുകാരായ ഉത്രത്തി മുക്കാൽ അത്തം ചിത്ര ആദ്യ പകുതിക്കാർക്ക് 2018 ഒക്ടോബർ മുതൽ 2019 നവംബർ വരെയും 2020 ജനുവരി വരെയും ശരാശരി, അതിലേറ്റവും കൂടുതൽ ഈ വരുന്ന ഒക്ടോബർ മാസം 11 തീയതി മുതൽ 2019 നവംബർ മാസം പകുതി വരെ അതീവ ദുസ്സഹമാണ്. മാനാഭിമാനം പോകും, മരണവാർത്തയോ പരയോ കൊള്ളേണ്ടതായി വരും,
അപകടം മുന്നിൽ കാണും, അപകട വാർത്തകൾ ഉണ്ടാവും, നമ്മൾ വിശ്വസിച്ചവരിൽ നിന്നും ചതിയും വഞ്ചനയും അല്ലെങ്കിൽ തിരോധാനവും ഉണ്ടാവും, രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞവരിൽ നിന്ന് പ്രതികൂലമായ സാഹചര്യം, ഉദ്യോഗസ്ഥലങ്ങളിൽ സഹായ സ്ഥാനങ്ങളിൽ അധികാരികൾ കൈമലർത്തുകയും തിരസ്കരിക്കുകയും ചെയ്യുന്ന കാലം, ആരോപണ വിധേയമാവും, ചെയ്യാത്ത കുറ്റങ്ങൾക്കോ അല്പസ്വല്പം ചെയ്ത കുറ്റങ്ങൾക്കോ അത് ഊതി വീർപ്പിച്ച് പ്രശ്നങ്ങളാവും, കിംവദന്തികളിൽ പെടും. അതുപോലെ തന്നെ വളരെ ഉന്നത നിലവാരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തകരും മറ്റും ഈ രാശിയിൽ ആരോപണ വിധേയമായി നിയമസാധുത തേടി അവസാനം നിയമസാധുതയൊന്നും കിട്ടാതെ വരികയും ഒക്കെ വരുന്ന ഒരു കാലഘട്ടങ്ങളാണ്. പ്രത്യേകിച്ച് വ്യാജഗ്രഹത്തെ പ്രീതിപ്പിക്കുക, ശനിഗ്രഹത്തെ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും അവന് വേണ്ടി ആചാരപ്രകാരമുള്ള സത്കർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ചെയ്യുക, വിശിഷ്യ പുരുഷസൂക്തം പഞ്ചബ്രഹ്മം മുതലായ കർമാനുഷ്ഠാനങ്ങൾ ചെയ്താൽ വൻതോതിൽ പണമൊക്കെ മുടക്കിയിരിക്കുന്ന ബിസിനസ്സുകാർക്കും വൻതോതിൽ മുടക്കാനിരിക്കുന്നവർക്കും പകുതി മുടക്കിയവർക്കും അതുപോലെ വലിയ വീട് പണി മുതലായതൊക്കെ നടത്തി പകുതിയിലാക്കി പ്രശ്നങ്ങളിലൊക്കെ ആയി നിൽക്കുന്നവർക്കും കൂട്ടുത്തരവാദിത്വത്തിലേക്ക് നിഷ്കളങ്കമായി കടന്നെത്തി അവസാനം ഇത് വേണ്ടിയില്ല എന്ന് തോന്നുന്നവർക്കുമൊക്കെ ഹോമവിധികളോ പൂജാവിധികളോ യന്ത്രവിധികളോ പ്രാർത്ഥനകളോ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും നടത്തി രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം. ഒക്ടോബർ 11 കഴിഞ്ഞാൽ ഇതിനകത്ത് പെട്ടുപോകും ഈ ഒരിക്കൽ, പിന്നെ നമുക്ക് കരക്കടിയണമെങ്കിൽ ഒരു കൊല്ലം കഴിയേണ്ടി വരും. ശ്രദ്ധിക്കുക. ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ സർ ഡോക്ടർ കുടമാളു ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക. പ്രശ്നപരിഹാരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി ഉറപ്പുവരുത്തുക, അത് അനുഷ്ഠിച്ചു വരിക. ഗുണഫലങ്ങൾ ഉണ്ടാകട്ടെ.